ഹായ്, നമസ്കാരം. വയലോരം വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പരിചയപ്പെടുത്തുന്നത് മകരമാസത്തിലെ കൊയ്ത്താണ്. ഇപ്പം മകരം കഴിഞ്ഞ് കുംഭമാസമായി എങ്കിലും വീഡിയോ എടുത്തിട്ട് കുറച്ച് നാളുകളായിരുന്നു. എങ്കിലും നമുക്ക് ചില കാഴ്ചകളൊക്കെ കാണാം. പണ്ടത്തെ പോലെ ആളുകളൊന്നും കാലൊക്കെ മാറി. പണ്ടൊക്കെ എത്ര പെണ്ണുങ്ങളും ആൾക്കാരും നാലുപുറം കൊയ്ത്തും കാണാനും ഇപ്പൊ ആ കാലൊക്കെ മാറി. ഇപ്പൊ മിഷ്യൻ കാലഘട്ടമായി. ഹിന്ദിക്കാര് വന്നിറങ്ങി, അവരും മാറി. ഇപ്പൊ മിഷ്യൻ കാലഘട്ടമായി, ഡിജിറ്റൽ കൃഷിയായി. ഇപ്പൊ കൃഷിയുടെ ഉടമസ്ഥനാണിത്. അതായത് ഇപ്പൊ ഈ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മാസം 2 മാസമൊക്കെ എല്ലാവർക്കും ഈ കൊയ്ത്തും മതിയൊക്കെ ആയിട്ട് നടക്കേണ്ട കാലമാണ്. പക്ഷെ ഇപ്പൊ മിഷ്യൻ വന്നതിന് ശേഷം ഒരു കഴിഞ്ഞൊരു 5-10 ദിവസം കൊണ്ട് എല്ലാം കൊയ്ത് അവര് കയറി പോകും അല്ലേ? കയറി പോവാണ്. അതിപ്പോ ചാപ്പൊന്ന് കൊണ്ടുപോയിട്ട് മാത്രമേ ഓരിപ്പോ പണിയില്ല. ബാക്കിയെല്ലാം ഇതിപ്പോ ഇങ്ങനെ നെല്ല് ചാക്കിലാക്കി ഇവിടുന്നാണ് കൊണ്ടുപോവാ അല്ലേ? കൊണ്ടുപോവാ. നേരെ വണ്ടി അതിൽ കയറ്റുന്നുണ്ട്. നടുന്ന മിഷ്യൻ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ പാടത്ത്. അത് ശരി. അപ്പൊ ഇനിയിപ്പോ ഇനിയുള്ള കാലഘട്ടത്തില് വെറും മിഷ്യൻ മാത്രമായിരിക്കും അല്ലേ? ആദ്യമൊക്കെ പോത്തിനെ കൊണ്ട് കളിച്ചിട്ടൊക്കെ പഴയ ആ സംവിധാനം മൊത്തം പോയി. അതായത് പാടത്ത് കാളകളെ പോത്തുകളെ കൊണ്ട് ഒഴുകണ ആ സംഭവം ഒക്കെ പോയി. ഇപ്പൊ കൊയ്ത്തും എല്ലാം മിഷ്യനായി മാറി അല്ലേ? മെഡിക്കലടക്കം കഴിഞ്ഞു. ട്രാക്ടറിലെ ഇനി ആ നെല്ല് അതിൽ കൂട്ടൂല്ലേ? കൂട്ടാൻ വേണ്ടിട്ടാണ്. ശരിയാ. നെല്ലും ഏട്ടാ, നിങ്ങളെ പേരെന്താണ്? രമേശ്. ഇപ്പൊ എവിടെ നിങ്ങളെ വീട്? എവിടെയാണ്? പല്ലാവൂര്. അപ്പൊ നിങ്ങൾ ഈ കൊയ്ത്ത് സമയമാകുമ്പോ ഇങ്ങനെ വരുന്നതാണല്ലേ? ബ്രോക്കർ മുഖേന വരുന്നതാ? അതെ. ഇപ്പൊ വന്നിട്ട് ഇപ്പൊ എത്ര മാസമായി ഇവിടെ? 1.5 മാസമായി. ഇനിയിപ്പോ ഇവിടെ എത്ര മാസം ഉണ്ടാവും? ഇവിടെ 10-15 ദിവസം ഉണ്ടാവും അല്ലേ? മിഷ്യനൊക്കെ ഇത് ഓണർമാരൊക്കെ എവിടെ ഉള്ള ആൾക്കാരാണ്? ശേലം, തമിഴ്നാട് തൊഴിലാളിമാരൊന്നും ഇവിടെ ഒന്നും വരുമോ? ഒരു ഓഫീസ് എവിടെയാണ്? ഓഫീസ് അങ്ങനെയൊന്നുമില്ല. ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ഡ്രൈവറും മാനേജറും ഒരു ഉള്ളത് ഈ വണ്ടി. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ അടുത്ത ബ്ലോക്ക് വിളിച്ച് അവിടേക്ക് പോകും. മിഷ്യനൊക്കെ ഇതൊക്കെ എന്ത് വില വരുന്ന മിഷ്യനാണ്? അതിനെ കുറിച്ച് അറിയാം? ഇന്നലെ ഒരു പാർട്ടി വന്നത് ഓരോ വണ്ടിക്കാർ ഓരോ 25-30 വണ്ടിക്ക് മാത്രം. പിന്നെ ആ ലോറിയുടെ വില വേറെ കയറ്റിക്കൊണ്ടുപോയ ലോറിയുണ്ട്. ഇതിന്റെ കൂടെ ലോറി എന്തായാലും നിർബന്ധമല്ലേ? കാരണം ആ സമയത്ത് റെന്റിന് വിളിച്ചിട്ട് മുതലാവില്ല. ഇപ്പൊ നിങ്ങൾ ഈ സീസൺ കഴിഞ്ഞാല് പിന്നെ ഈ വണ്ടി എങ്ങോട്ടാ പോവാ? ഇതിന് പോകുന്നത് ആലപ്പുഴ ആയിരിക്കും. ഓടിക്കൊണ്ടേയിരിക്കും. ആലപ്പുഴ അപ്പൊ ആ ഭാഗത്ത് ആലപ്പുഴ പോകും. പിന്നെ അത് കഴിയാറുമ്പോഴത്തേക്കും തമിഴ്നാട്, പിന്നെ കർണാടക. പിന്നെ ഞാറ് നടുന്ന യന്ത്രം നിങ്ങൾ എത്തുണ്ടോ? മിഷ്യന് ബ്രോക്കർ ബ്രോക്കർമാർ ആ സമയത്ത് ഇറങ്ങൂല്ലേ? നമ്മളെ ഈ ഭാഗത്ത് നടാനുള്ള മിഷ്യന് കുറവാന്ന് ഇറങ്ങി. നടുന്ന മിഷ്യന് ഇവിടെ കൂന്തൽ കൂടുതലാ. അപ്പൊ അത് അതുകൊണ്ടാണ്. ഇതിന്റെ ഇത് മറ്റേ ഡീസലല്ലേ? ഇത് 1 മണിക്കൂറിന് 7-8 വലിക്കുന്ന 7-8 അത്രയൊക്കെ ആവുന്നു. ലോഡിനനുസരിച്ച്
ഇതിന്റെ മെയിൻ്റെനൻസ് ഒക്കെ പാടത്ത് റിപ്പയറിങ്ങിനൊക്കെ ആള് ഇങ്ങോട്ട് തന്നെ ആളുണ്ട്. അവര് വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. എല്ലാം വണ്ടിയിൽ സ്റ്റോക്കാണ് ലോറിയിൽ. അപ്പൊ വർഷം ഇതിപ്പോ ആളെ എവിടെ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ മെക്കാനിക്കിൽ വന്ന് അല്ല മെക്കാനിക്ക് ഇപ്പൊ ഓൾറെഡി അവിടെ ഉള്ളത് എവിടെയെങ്കിലും ഉണ്ടാവില്ല. പിന്നെ ഇത് ഒരുവിധം ചെറിയ ചെറിയ കേസൊക്കെ ഡ്രൈവർമാർക്ക് തന്നെ അറിയാം ചെയ്യും അല്ലെ. അങ്ങനെ കംപ്ലൈന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവരെന്നെ ചെയ്യും. സാധനം കിട്ടണം. ഇങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിൽ പിന്നീട് വൈക്കോൽ കെട്ടുന്നത് വേറൊരു മെഷീൻ ഉപയോഗിച്ചാണ്. അതായത് നെല്ല് വേർതിരിക്കുകയാണ് പ്രധാന മെഷീൻ ചെയ്തത് എങ്കിൽ പിന്നീട് അതിന്റെ വൈക്കോൽ കെട്ടുകയാണ് ചെറിയ ഒരു മെഷീൻ പിന്നീട് ചെയ്യുന്നത്. എല്ലാം ഒരു സംവിധാനം തന്നെയാണ്, എല്ലാം ഒരാളുടെ കീഴിൽ തന്നെയാണ്. എങ്കിലും നെല്ല് വേർതിരിക്കുന്നതിന് വേറൊരു ചാർജും അതുപോലെ തന്നെ വൈക്കോൽ കെട്ടുന്നതിന് മറ്റൊരു ചാർജുമാണ് ഈടാക്കുന്നത്. തട്ട് നോക്കി കേട്ടോ. അപ്പൊ ചുറ്റാണേ കയറ് ചുറ്റിയിട്ടുണ്ട്. മെഷീൻ ഉപയോഗിച്ച് ഇങ്ങനെ ചുറ്റിവെച്ചിരിക്കുന്ന കെട്ടുകൾ പിന്നീട് ഒരിടത്ത് പെറുക്കി കൂട്ടുകയാണ് പതിവ്. പഴയ കാലത്ത് ചെയ്തിരുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊയ്ത്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് കറ്റയൊക്കെ നമ്മൾ ചുമടായിട്ട് വീട്ടിൽ കൊണ്ടുപോയി അവിടെ കൂന കൂട്ടി വെക്കുകയോ അല്ലെങ്കിൽ അവിടുന്ന് വിൽക്കുകയാണ് ചെയ്യാറ്. രാജു എങ്ക തമിഴ്നാട്ടിലാ? തഞ്ചാവൂരാ. ഇപ്പൊ എവിടെ മാസാച്ചു? 20 ദിവസാച്ചാ. എങ്ക തങ്ക ആഫീസിലാ. ഇങ്ങനെ കൂട്ടിവെച്ചിരിക്കുന്ന വൈക്കോൽ കെട്ടുകൾ അവിടുന്ന് തന്നെ കച്ചവടം ചെയ്ത് വണ്ടികളിൽ കയറ്റി കൊണ്ടുപോകാറാണ് പതിവ്. അങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞ് ശേഖരിച്ച നെല്ല് ട്രാക്ടറിലാക്കി വീട്ടിലെത്തിച്ച് നല്ലവണ്ണം ചേറി പതിരെല്ലാം കളഞ്ഞ് അതിൽ ചാക്കിൽ കെട്ടിവെക്കുകയാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. പിന്നീട് ഇതുപോലെ കെട്ടിവെച്ചിരിക്കുന്ന നെല്ല് സർക്കാരിന്റെ നെല്ല് സംഭരണം വഴി, അതായത് സഹകരണ സംഘങ്ങൾ വഴി വന്ന് തൂക്കി തിട്ടപ്പെടുത്തി കൊണ്ടുപോകാറാണ് പതിവ്. ഇങ്ങനെ സംഭരിക്കുന്ന നെല്ലിന് സർക്കാർ ഒരു താങ്ങുവിലയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു കിലോ 26 രൂപ എന്നാണ് എന്റെ ഓർമ്മ. ഇനി അതിൽ വ്യത്യാസമുണ്ടോ എന്നറിയില്ല. പിന്നീട് ഇതിന്റെ തുക കർഷകന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് സർക്കാർ നിക്ഷേപിക്കുകയാണ് പതിവ്.